ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്ന് നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ ബ്രസ്റ്റ് വെച്ചിട്ട് ഒരു യൂറോപ്യൻ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതിങ്ങനെ ചിക്കൻ്റെ ബ്രസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത്, ഞാനിത് ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ കട്ട് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഓൾ പർപ്പസ് ഫ്ലോർ നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ബ്രെഡ് പൗഡറ്, മഞ്ഞൾ പൊടി, ചില്ലി പൗഡറ്, കുരുമുളക് പൊടി, മുട്ട, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഓയിൽ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഇതുണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഒരു പ്ലേറ്റിനകത്ത് ഒരു 4 സ്പൂണ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് 1/2 സ്പൂണ് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. 1/4 സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. 1/4 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇത് ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ്റെ ഓരോ പീസും ഈ പൊടിക്കകത്തിട്ടിട്ട് ഇങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് ഇതിൻ്റെ പൊടി ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഓരോ പീസും തിരിച്ച് മറിച്ച് വിട്ട് ഇതിൽ മുഴുവൻ പൊടിയാകുന്നിടം വരെ നമുക്കിങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചിക്കൻ്റെ ബ്രസ്റ്റ് കട്ട് ചെയ്തത് മുഴുവൻ ഞാൻ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന പൊടിയിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് വെച്ചിരിക്കുന്ന പ്ലേറ്റിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇത് ഒരു പോർക്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഓരോ പീസസ് ആയിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഈ പതപ്പിച്ച് വെച്ചേക്കുന്ന മുട്ടയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഈ ബ്രെഡ് പൗഡറിലിട്ട് ഇങ്ങനെ എടുക്കാം. തിരിച്ച് മറിച്ച് വിട്ട് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ നമുക്ക് ഓരോ പീസും മുട്ടയിൽ ഇങ്ങനെ മുക്കിയെടുത്തിട്ട് ബ്രെഡ് പൗഡറിലിട്ട് തിരിച്ച് മറിച്ച് എടുക്കാം. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ എടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഓരോന്നോരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഒരു സൈഡ് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കതൊന്ന് തിരിച്ചിടാം. അപ്പോൾ ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഈ ഫ്രൈ പാനിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കാം. അടുത്ത ഒരെണ്ണം കൂടെ നമുക്കിടാം.
ഇതിൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതോടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതും ഫ്രൈ ആയിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് നമ്മുടെ ഫ്രൈ പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടെ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇത് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത ഒരു റെസിപ്പിയായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.